പക്ഷെ ഇത് കണ്ട വേനൽമഴയായിട്ടല്ല തോന്നുന്നത്. കാരണം ജൂണിലൊക്കെ വരുന്ന ആ ഫ്ലഡില്ലേ, ആ ഹെവി മഴയാണ്. ഇടിവെട്ടും ഉണ്ട് ലൈറ്റായിട്ട്. സോ ഞാൻ വിചാരിച്ചു വ്ളോഗ് ചെയ്യാമെന്ന്. എൻ്റെ വീടിൻ്റെ പല സൈഡിൽ നിന്ന് മഴയുടെ വ്യൂ കാണിച്ചു തരാം വിചാരിച്ചു. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇത് മഴ തുടങ്ങിയതിന് മുമ്പ് എടുത്ത വീഡിയോ ആണ്. നല്ല ഡാർക്ക് ക്ലൗഡ്സ് ആയിട്ട് കാർമേഘം നിറഞ്ഞിരിക്കുകയായിരുന്നു. മഴ തുടങ്ങുന്ന ഉറപ്പാണ് മഴ പെയ്യുന്നത്. നല്ല കാറ്റായിരുന്നു. അപ്പോൾ എൻ്റെ ഏട്ടൻ സൺഷെയ്ഡിൽ ഇറങ്ങി പേരയ്ക്ക പറിക്കുകയായിരുന്നു കഴിക്കാൻ വേണ്ടി. ബിക്കോസ് മഴയും ഫ്രൂട്ട്സൊക്കെ ആയിട്ട് നല്ല രസമല്ലേ. നല്ല കാറ്റായിരുന്നു. സോ ഞങ്ങൾ മുകളിൽ ടെറസിൻ്റെ അവിടെയായിട്ട്, ടെറസിന് താഴെയായിട്ട് ഒരു തുണിയൊക്കെ ഇടുന്നൊരു സ്ഥലമുണ്ട്. അവിടെ നിന്ന് ഞങ്ങൾ ഇങ്ങനെ കാറ്റൊക്കെ ആസ്വദിക്കുകയായിരുന്നു. അപ്പോൾ തോന്നി വീഡിയോ അല്ലെങ്കിൽ വ്ളോഗ് ചെയ്യാമെന്ന്. ഇപ്പം സമയം 2:30 ആണ്. ഈ ഇടയായിട്ട് വേനൽ മഴ രാത്രിയാണ് പെയ്യാറ്, ഉച്ചയ്ക്ക് അങ്ങനെ പെയ്യാറില്ല. ഉച്ചയ്ക്ക് നല്ല വെയിലത്ത് ഇടിവെട്ടാണ്. അതെന്താണെന്നറിയില്ല, ഉച്ചയ്ക്ക് ഇടിവെട്ട് മാത്രമായിട്ട്. പക്ഷെ ഭാഗ്യം മഴ പെയ്യുമ്പോൾ നല്ല ഹെവി മഴയാണ്. ഞാൻ വോയിസ് ഓവർ ചെയ്യാണ്, ബട്ട് സ്റ്റിൽ കേൾക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടാവും. ബിക്കോസ് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഒപ്പം തന്നെ നല്ല കാറ്റുമുണ്ട്. കഴിഞ്ഞ ദിവസത്തെ ഫ്ലഡിലെന്ന് വെച്ചാൽ ഞങ്ങളുടെ സൈഡിലത്തെ വഴിയിൽ അവിടെയൊക്കെ വെള്ളം നിറഞ്ഞിരിക്കുകയായിരുന്നു. ഇപ്രാവശ്യം ഞങ്ങൾക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല കഴിഞ്ഞ പ്രാവശ്യം. പക്ഷേ ഇപ്രാവശ്യം ഗാർഡനിലൊക്കെ വെള്ളം നിറഞ്ഞിരിക്കുകയാണ്. ഇത് ബാക്കിലത്തെ വ്യൂ ആണ്. ഈ സൈഡിലെ വഴിയിൽ വെള്ളം നിറഞ്ഞിരിക്കുകയായിരുന്നു. പിന്നെ കഴിഞ്ഞ വർഷം ഇത് ടാർ ചെയ്തിട്ടുണ്ട്. ഇത് സൈഡിലേക്ക് സ്ലോപ്പ് പോലെയാണ് ടാർ ചെയ്തേക്കുന്നത്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. ആ റോഡ് അങ്ങനെ സൈഡിലേക്ക് സ്ലോപ്പ് ചെയ്ത് ടാർ ചെയ്തുകൊണ്ട് തന്നെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. വെള്ളം ഇങ്ങനെ സ്ലോപ്പിലൂടെ താഴേക്ക് പോയിക്കോളും.